കാറ്റ് വന്ന് മിണ്ടിയപ്പോൾ തുറന്നിട്ട ജാലകത്തിലൂടെ ഒഴുകി വന്നൊരു കാറ്റ് നിദ്രയിലാണ്ടുപോയവനെ തട്ടി വിളിച്ചു. ഏയ്, എഴുന്നേൽക്ക്, ഒന്ന് പോയേ, ഞാൻ ഉറങ്ങട്ടെ. ഓ, എന്നാ ഞാൻ പോണു. ഒന്ന് നിന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ. ചോദിക്കേ. എന്താ ചോദിക്കാനുള്ളത്? ആ കുന്നിൻ മുകളിലെ കാവിലേക്ക് ഇപ്പോഴും കടന്നു ചെല്ലാറുണ്ടോ? പോവാതിരിക്കാനാവില്ലാലോ. അവിടെ അവൾ വരാറുണ്ടോ? ഞാൻ നോക്കാറില്ല. അതെന്താ? നിനക്ക് ഓർമ്മയില്ലേ അവസാനമായി അവിടെ നിന്ന് നിങ്ങൾ മടങ്ങിയത്? ആ പാടവരമ്പത്ത് ഞങ്ങളുടെ ഓർമ്മകൾ ഇപ്പോഴും തോളോട് തോൾ ചേർന്ന് ഇരിക്കുന്നുണ്ടാകുമോ? അവിടെയെല്ലാം കെട്ടിടങ്ങൾ നിറഞ്ഞില്ലേ? അപ്പോ സായാഹ്നത്തിൽ ഞങ്ങൾ കണ്ടുമുട്ടിയിരുന്ന ആ ഇടവഴികളോ? അവ വീതി കൂടിയ റോഡുകളായി മാറി. ഇപ്പോഴാരെങ്കിലും ഞങ്ങളെ അന്വേഷിക്കാറുണ്ടോ? കുന്നിൻ ചെരുവിലേക്ക് കയറിപ്പോകുന്നിടത്തുള്ള ഇല കൊഴിഞ്ഞ ഒറ്റമരം ഇടയ്ക്ക് ചോദിക്കാറുണ്ട്. എത്രയെത്ര സ്വകാര്യങ്ങൾ കേട്ട് പൊട്ടിച്ചിരിച്ച മരമാണ്. പിന്നെയോ, തോട്ടിങ്കരയിലെ പൂമരവും ചോദിക്കാറുണ്ട്. ഓ, എത്രയെത്ര ചുംബനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച പൂമരമാണ്. ഇനിയും കണ്ടു കൊതി തീർന്നു കാണില്ല. അല്ല, തോട്ടിൽ വെള്ളമുണ്ടോ? എല്ലാം വറ്റി. ഉരുളൻ കല്ലിൽ ദേഹമുരസി എനിക്കും വേദനിച്ചു തുടങ്ങി. അത് നിനക്ക് വേണം. തോട്ടിൽ കാലിട്ടിരിക്കുമ്പോൾ പറയാതെ ഒരു പെരുമഴയെയും കൊണ്ടുവന്ന് ഞങ്ങളെ നനയ്ക്കാൻ തുടങ്ങിയപ്പോൾ പിടഞ്ഞെഴുന്നേറ്റ് ഓടാൻ തുടങ്ങിയ അവൾ തടഞ്ഞു വീണത് നീ കാരണമല്ലേ? ഞാനോ? അതെ. എങ്ങനെ? പറയാതെ വന്നതുകൊണ്ട്. പിന്നെ ആരെങ്കിലും? ആ ചിതലരിച്ചു തുടങ്ങിയ കഴുക്കോലിന് താഴെ ഉമ്മറത്തിണ്ണയിൽ അന്ന് മടക്കി വെച്ച പുല്ലുപായ ഇടയ്ക്കൊക്കെ ഒരു നെടുവീർപ്പിടുന്നത് കാണാം. എണ്ണയുടെ ചൂര് പറ്റിപ്പിടിച്ച പുതപ്പിന്റെ ഏങ്ങലടിയും കേൾക്കാം. വർഷങ്ങൾ എത്രയായി? ആ മൈലാഞ്ചി ചെടികൾ പടർന്നു നിൽക്കുന്ന വഴിയിലൂടെ പോവാറുണ്ടോ? എന്നിട്ടോ? പച്ച ചോരയുടെ ചൂര് ഇന്നും എന്നിലേക്ക് തുളച്ചു കയറുന്നുണ്ട്. അവൾ അവിടെ ഉണ്ടോ? ഇടയ്ക്ക് വന്നു പോകാറുണ്ട്. എന്തിനെന്നറിയാൻ. ഞാൻ ജനലടച്ചോട്ടെ? സെല്ലിലേക്ക് തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ അവനെ പുറകേന്ന് വിളിച്ചു. ഏയ്, ഞാനൊന്ന് ചോദിച്ചോട്ടെ? എന്തിനായിരുന്നു അന്ന് അവളെ? ഓർമ്മിപ്പിക്കല്ലേ, നീ പോയിക്കോ. ഭ്രാന്തമായ ഒരു പ്രണയത്തിലേക്ക് പിശാച് കടന്നുകൂടിയ ആ സായാഹ്നത്തിൽ ചിതറിത്തെറിച്ച ചോരത്തുള്ളികൾ മൈലാഞ്ചിക്കൊമ്പിനെ ചുവപ്പിച്ചെടുത്ത ചിത്രം അവൻ്റെ കണ്ണിൽ തെളിയുമ്പോഴും വഞ്ചനയുടെ രണ്ടുടലുകൾ കരിയിലയിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. ജയിൽ വാർഡന്റെ വിളിയൊച്ചയിൽ ഞെട്ടിയുണർന്നവൻ നോക്കുമ്പോൾ പുറത്തെ പൊടിമണ്ണിനെ കൂടെ കൂട്ടി കാറ്റ് ഒഴുകി ഒഴുകി ദൂരേക്ക് പോകുന്നുണ്ടായിരുന്നു.